ജൂലൈ 10 തിരുസഭയിൽ രണ്ടാം ശതാബ്ദത്തിലെ 7 സഹോദര രക്തസാക്ഷികളെയും അമ്മ ഫെലിസിത്താസിനെയും അനുസ്മരിക്കുന്നു. അന്റോണിനോസ് ചക്രവർത്തിയുടെ കാലത്ത് റോമയിൽ വെച്ച് നടന്ന കരളലിയിക്കുന്ന ഒരു സംഭവത്തിന്റെ ചരിത്രമാണിത്. ഫെലിസിത്താസ് എന്നൊരു വിധവയ്ക്ക് 7 മക്കളുണ്ടായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം ഈ വിധവ തന്റെ കുട്ടികളെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവഭക്തിയിലും വളർത്തിക്കൊണ്ടുവന്നു. ഇവരുടെ സന്മാതൃക കണ്ട് വിജാതീയർ പലരും ക്രിസ്തുമതം ആശ്ലേഷിക്കാനിടയായി. ഇത് വിജാതീയ പുരോഹിതന്മാരെ പ്രകോപിപ്പിക്കുകയും ഫെലിസിത്താസിനെതിരായി ചക്രവർത്തിയുടെ അടുക്കൽ അവർ ആവരാതിപ്പെടുകയും ചെയ്തു. ഫെലിസിത്താസിനെയും 7 മക്കളെയും അറസ്റ്റ് ചെയ്തു. മധുര വാഗ്ദാനങ്ങൾ ഫലിക്കാതായപ്പോൾ പ്രീഫെക്ട് പറഞ്ഞു, ഫെലിസിത്താസ് മക്കളോട് ദയ കാണിക്കുക, അവർ യുവാക്കളാണ്, വലിയ സ്ഥാനമാനങ്ങൾ അവരെ കാത്തിരിക്കുന്നു. പുണ്യവതിയായ അമ്മ പ്രതിവചിച്ചു, അങ്ങയുടെ കാരുണ്യം ക്രൂരതയാണ്, അങ്ങ് ഉപദേശിക്കുന്ന ഈ കാരുണ്യം എന്നെ ക്രൂരയായ ഒരമ്മയാക്കും. അനന്തരം മക്കളുടെ നേരെ തിരിഞ്ഞ് അവൾ പറഞ്ഞു, എന്റെ മക്കളെ, ഈശോയും അവിടുത്തെ വിശുദ്ധരും സ്വർഗത്തിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നു. അവിടേക്ക് നോക്കുവിൻ, അവിടുത്തോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുവിൻ. നിങ്ങളുടെ ആത്മാക്കൾക്കായി നിങ്ങൾ ധീരതാപൂർവം സമരം ചെയ്യുവിൻ. പ്രീഫെക്ട് 7 പേരെയും തനിച്ചു വിളിച്ച് ദേവന്മാരെ ആരാധിക്കാൻ ഉപദേശിച്ചു. 7 പേരും നിത്യാഗ്നിയിൽ പോകുന്നതിനേക്കാൾ രക്തസാക്ഷിത്വത്തെ സ്വാഗതം ചെയ്തു. മൂത്ത മകൻ ജാനുവാരിയോസ് അടിച്ചു കൊല്ലപ്പെട്ടു. ഫെലിക്സിനെയും ഫിലിപ്പിനെയും ഗതകൊണ്ട് അടിച്ചു കൊന്നു. സിൽവാനിയൂസിനെ ഒരു കുന്നിന്റെ മുകളിൽ നിന്നും കീഴോട്ട് തള്ളിയിട്ടു. അലക്സാണ്ടർ, വെറ്റാലീസ്, മാർഷ്യാലീസ് എന്നീ 3 പേരുടെ തല വെട്ടിനീക്കി. 4 മാസം കഴിഞ്ഞ് അമ്മയെയും അങ്ങനെ തന്നെ വധിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19:1-12 ഗ്രഹിക്കുവാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിക്കുന്നു. ചില കഠിന ഹൃദയങ്ങൾ ക്രിസ്തീയമായ ഫലം ഉളവാക്കാൻ സാധിക്കുമായിരുന്നിട്ടും ദൈവകൃപ ലഭിക്കാൻ സാധിക്കാത്ത വിധം എല്ലാ വഴികളും കൊട്ടിയടയ്ക്കുന്നു. ചെയ്യേണ്ട നന്മ എന്തെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന യാക്കോബ് ലേഖനം 4:17 വചനവും ഇവിടെ ഓർമ്മിക്കാം. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നത് ഏതൊക്കെ മേഖലകളാണ് എന്ന് കണ്ടെത്താം. ഭാര്യാഭർത്തൃബന്ധം, മക്കളും മാതാപിതാക്കളും, ചില സൗഹൃദങ്ങൾ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.